ഹലോ ഗൈസ്, ഇന്ന് കോളേജ് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നോളെ സെമിനാർ ആയിരുന്നേ. അങ്ങനെ കുറച്ച് പേര് സെമിനാർ എടുത്തു. നല്ല മഴയായിരുന്നു. നേരെ അങ്ങ് ലൈബ്രറി പോയി കുറച്ച് നേരം മഴയുടെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. മഴയും കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്നു. എന്താ ഒരു മഴ! കുറച്ചേരം നോക്കി നിന്നു. ഇപ്പം മഴ തീരും, പക്ഷെ തീർന്നില്ല. അങ്ങനെ അവസാനം ലൈബ്രറി പോയിരുന്ന് കുറച്ച് നേരം ബുക്ക് വായിച്ച്. ആരാ കുറച്ച് വായിക്കാൻ ആഗ്രഹിക്കാത്തത്? അങ്ങനെ കുറച്ച് നേരം വായിച്ചു. മൊത്തം അങ്ങ് വായിച്ചു തീർത്തേ. അപ്പോൾ ഒരു സമാധാനം കിട്ടി. കോളേജിൽ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങളുടെ മെയിൻ സ്പോട്ടായ ഹോട്ട് കേക്സിലോട്ട് പോവാണേ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെയാണ് പോയത്. മഴയൊക്കെ അല്ലേ, ഒരു ഷാർജയും എന്നും പപ്സാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടി ചിക്കൻ ഡിലൈറ്റ് ഓർഡർ ചെയ്തേ. സംഭവം കാണാൻ നല്ല രസമുണ്ടെങ്കിലും കഴിച്ചപ്പം അത്ര രസമായിട്ട് എനിക്ക് തോന്നിയില്ലേ, ഒരു ആവറേജ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ.